ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ടേബിളിൻ്റെ ആദ്യത്തെ അൺബോക്സിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. എല്ലാം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് എന്തെന്ന് വെച്ചാൽ ഞാൻ പേടിഎമ്മിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തു. അപ്പം അത് ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. 199 രൂപയ്ക്ക് ഞാൻ ഓർഡർ ചെയ്ത സാധനവും, പക്ഷേ അത് ഷിപ്പ് ചെയ്തപ്പോഴേക്കും അവരെനിക്ക് ഫ്രീ ആയിട്ട് തന്നു. ഇതിൻ്റെ പ്രോമോ കോഡ് ഫസ്റ്റ് ടൈമിലേക്ക് പ്രോമോ കോഡ് ചെയ്തതാണ്. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഷൂ ആയതുകൊണ്ട് ഒരു വോക്കിംഗ് ഷൂ ആണ് ഞാൻ എടുത്തേക്കുന്നത്. 75 രൂപ ഞാൻ ഷിപ്പിംഗ് ചാർജ് കൊടുത്ത് മേടിച്ചിരുന്നു. ഇത് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ എക്യുപ്മെന്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല നല്ല അൺബോക്സിംഗ് വീഡിയോസ്, ടെക്നിക്കൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനലിൻ്റെ താഴെ ചുവന്ന റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ സ്പോട്ടിൽ തന്നെ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ₹299 ഞാൻ തയ്ച്ചത്, പക്ഷെ എനിക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് സാധനം കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ കവറിൽ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന തന്നെ അടിപൊളി ഒരു ഷൂ ആണ് തന്നിരിക്കുന്നത്. ഇപ്പൊ വാൾക്കിംഗ് ഷൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനടിയിൽ ഗ്രിപ്സ് ഉണ്ട്, നല്ല ഗ്രിപ്സ് ഉണ്ട്. ഇപ്പം യൂണിസ്റ്റാർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഷൂ ആണ് ഇട്ടത്. തികച്ചും സൗജന്യമായിട്ട് എനിക്ക് കിട്ടിയ ഷൂ ആണ്. ഇതിപ്പം ഞാൻ ഇട്ടുകയാണ്. എൻ്റെ കാലിന് കറക്റ്റ് സൈസാണ്. ഞാൻ UK 11 സൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഷൂവിൻ്റെ സൈസിനനുസരിച്ച് എടുക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ അൺബോക്സിംഗ് വീഡിയോയ്ക്കും ടെക് വീഡിയോസിനുമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ നെയിം ടെക് ടേബിൾ.